എല്ലാവർക്കും നമസ്കാരം. ഇന്ന് മെയ് 28 മെൻസ്ട്രൽ ഹൈജീൻ ഡേ. റീപ്രൊഡക്റ്റീവ് ഹെൽത്തിൽ മെൻസ്ട്രൽ ഹൈജീന് വളരെയധികം പ്രാധാന്യമുണ്ട്. മെൻസ്ട്രൽ ഹൈജീനെ കുറിച്ച് കൃത്യമായ അറിവില്ലാത്തവരാണ് നമ്മളിൽ ചിലരെങ്കിലും. അങ്ങനെയുള്ളവർക്ക് വേണ്ടിയാണ് ഞാൻ ഇന്ന് ഈ വീഡിയോ ചെയ്യുന്നത്. അപ്പോൾ ഈ വീഡിയോ ഫുള്ളായിട്ട് വാച്ച് ചെയ്യാൻ ശ്രമിക്കുക. മെൻസ്ട്രൽ ഹൈജീനിൽ ആദ്യം തന്നെ നോക്കേണ്ടത് പീരിയഡ്സിന് സമയത്ത് നമ്മൾ യൂസ് ചെയ്യുന്ന മെറ്റീരിയൽ തന്നെയാണ്. മെറ്റീരിയൽ എന്ന് പറയുമ്പോൾ കോട്ടൺ ക്ലോത്ത്, സാനിറ്ററി നാപ്കിൻസ്, ടാമ്പൺസ്, മെൻസ്ട്രൽ കപ്പ് മുതലായവയാണ്. അപ്പോൾ നമുക്ക് കോട്ടൺ ക്ലോത്തിനെ പറ്റിയിട്ട് നോക്കാം. നമ്മുടെ അമ്മമാരൊക്കെ പണ്ട് കാലത്ത് സ്ഥിരമായിട്ട് യൂസ് ചെയ്തിരുന്ന കോട്ടൺ ക്ലോത്ത് തന്നെയാണ്. ഇപ്പോൾ കുറച്ച് പേരൊക്കെ കോട്ടൺ ക്ലോത്ത് യൂസ് ചെയ്യുന്നവരുണ്ടാവും. അപ്പോൾ അവർ ശ്രദ്ധിക്കേണ്ട കാര്യം എന്താ വെച്ചാൽ ബ്ലഡിന്റെ സ്റ്റെയിൻ ഒട്ടും ഇല്ലാതെ തന്നെ നല്ല ചൂടുവെള്ളത്തിലിട്ട് കഴുകി സൂര്യപ്രകാശം കിട്ടുന്നിടത്ത് ഇട്ട് ഉണക്കിയിട്ട് തന്നെ യൂസ് ചെയ്യാനായിട്ട് ശ്രദ്ധിക്കുക. അല്ലെങ്കിൽ ഇൻഫെക്ഷൻസ് വരാനുള്ള ചാൻസ് വളരെയധികം കൂടുതലാണ്. രണ്ടാമതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ സാനിറ്ററി നാപ്കിൻസ് ആണ്. നമ്മൾ കോമൺ ആയിട്ട് യൂസ് ചെയ്യുന്ന സാനിറ്ററി നാപ്കിൻസ്. അത് വാങ്ങുമ്പോൾ ശ്രദ്ധിക്കേണ്ടത് കോട്ടന്റെ തന്നെ സെലക്ട് ചെയ്യാനായിട്ട് ശ്രദ്ധിക്കുക. ഇനി അത് യൂസ് ചെയ്യുമ്പോൾ മാക്സിമം 5 to 6 hours മാത്രം യൂസ് ചെയ്യാം. അത് കഴിഞ്ഞാൽ പാഡ് നമ്മൾ ചേഞ്ച് ചെയ്യണം. അതുപോലെ തന്നെ ഫ്രാഗ്രൻസ് ഉള്ളതും ഡിയോഡറൻസ് ഉള്ള സാനിറ്ററി നാപ്കിൻസ് കഴിയുന്നതും ഉപയോഗിക്കാതിരിക്കുക. അത് ഇൻഫെർട്ടിലിറ്റിക്ക് വരെ കാരണമാകുന്ന സ്റ്റഡീസിൽ പറയുന്നുണ്ട്. അപ്പോൾ ഇത് കറക്റ്റ് സമയത്ത് നമ്മൾ പാഡ് ചേഞ്ച് ചെയ്തില്ലെങ്കിൽ നമുക്ക് യൂറിനറി ട്രാക്ട് ഇൻഫെക്ഷൻ, അതുപോലെ തന്നെ ബാക്ടീരിയൽ വെജൈനോസിസ്, സെർവിക്കൽ CA വരെ വരാനുള്ള ചാൻസ് വളരെയധികം കൂടുതലാണ്. ഇനി മൂന്നാമതായിട്ട് വരുന്നത് ടാമ്പൺസ് ആണ്. അത് ടാമ്പൺസ് വജൈനയിൽ ഇൻസേർട്ട് ചെയ്ത് വെക്കുന്ന ടൈപ്പാണ്. അപ്പോൾ ഇതും കറക്റ്റ് രീതിയിൽ നമ്മൾ യൂസ് ചെയ്തില്ലെങ്കിൽ ടോക്സിക് ഷോക്ക് സിൻഡ്രം എന്ന് പറഞ്ഞ സിൻഡ്രം വരാനുള്ള ചാൻസ് ഉണ്ട്. ഇനി നാലാമത് വരുന്നത് ഇപ്പോൾ കൂടുതലായിട്ട് യൂസ് ചെയ്യുന്ന മെൻസ്ട്രൽ കപ്പാണ്. മെൻസ്ട്രൽ കപ്പ് പാഡിനെ വെച്ച് കമ്പയർ ചെയ്യുമ്പോൾ കുറച്ചുകൂടി ഫീസിബിൾ ആണ്. അതുപോലെ തന്നെ ഡിസ്പോസ് ചെയ്യാനൊക്കെ കുറച്ചുകൂടെ എളുപ്പമാണ് മെൻസ്ട്രൽ കപ്പ് യൂസ് ചെയ്യുമ്പോൾ. മെൻസ്ട്രൽ കപ്പ് കറക്റ്റായിട്ട് ഇൻസേർട്ട് ചെയ്യാൻ അറിയുകയാണെങ്കിൽ നല്ലത് മെൻസ്ട്രൽ കപ്പാണ്. അല്ലെങ്കിൽ അത് സ്പില്ല് ചെയ്ത് പോകാനുള്ള ചാൻസ് വളരെ കൂടുതലാണ്. ഒരു കപ്പ് കറക്റ്റായിട്ട് പീരിയഡ്സ് കഴിയുമ്പോൾ അത് സ്റ്റെറിലൈസ് ചെയ്തിട്ട് നമ്മൾ യൂസ് ചെയ്യുകയാണെങ്കിൽ ഒരു 6 to 10 years വരെ നമുക്ക് ഒരു സിംഗിൾ കപ്പ് യൂസ് ചെയ്യാനായിട്ട് സാധിക്കും. അത് യൂസ് ചെയ്യുമ്പോൾ തന്നെ നല്ല കംഫർട്ടാണ്, ഡിസ്പോസ് ചെയ്യാനും ഈസിയാണ്. പിന്നെ ഇത് വെക്കുമ്പോൾ കറക്റ്റായിട്ട് അതിന്റെ ടെക്നിക്ക് അറിഞ്ഞിട്ട് വെച്ചില്ലെങ്കിൽ സ്പില്ല് ചെയ്യാനുള്ള ചാൻസ് കൂടുതലാണ്. അപ്പോൾ ഇത് കറക്റ്റ് മെത്തേഡിൽ യൂസ് ചെയ്യാൻ അറിയുന്നവർക്കാണെങ്കിൽ മെൻസ്ട്രൽ കപ്പാണ് ഏറ്റവും നല്ലത്. അപ്പോൾ ഇതാണ് ഈ 4 മെറ്റീരിയൽസ്. ഈ 4 മെറ്റീരിയൽസും കറക്റ്റായിട്ട് നമ്മൾ യൂസ് ചെയ്തില്ല വെച്ചാൽ 4ഉം ബാക്ടീരിയൽ ഇൻഫെക്ഷൻസും ഒക്കെ ഉണ്ടാക്കാനുള്ള ചാൻസ് വളരെ അധികമാണ്. ഇനി പീരിയഡ്സിന് സമയത്ത് ശ്രദ്ധിക്കേണ്ട മറ്റ് കാര്യങ്ങൾ എന്തൊക്കെയാണെന്ന് നോക്കാം. പീരിയഡ്സ് ആവുന്നതിന്റെ തൊട്ട് മുന്നേ നമ്മുടെ ആ ഏരിയയിലുള്ള ഹെയർസ് ഒക്കെ ഒന്ന് റിമൂവ് ചെയ്യാനായിട്ട് ശ്രദ്ധിക്കുക. അങ്ങനെ അത് റിമൂവ് ചെയ്യുമ്പോൾ നമുക്ക് ഹൈജീൻ മെയിൻറ്റെയിൻ ചെയ്യാൻ വളരെയധികം എളുപ്പമാണ്. പിന്നെ അതുപോലെ ഓരോ തവണ പാഡ് ചേഞ്ച് ചെയ്യുന്ന സമയത്തും നന്നായിട്ട് വെള്ളം ഉപയോഗിച്ചും സോപ്പ് ഉപയോഗിച്ചിട്ടും ആ ഏരിയ നന്നായി ക്ലീൻ ചെയ്യണം. ക്ലീൻ ചെയ്യുമ്പോൾ വെജൈനൽ ഏരിയയിൽ നിന്ന് ആനൽ റീജിയനിലേക്ക് വേണം നമ്മുടെ കൈയിൻ്റെ മൂവ്മെന്റ്. തിരിച്ച് മൂവ്മെന്റ് പാടില്ല. അപ്പോൾ ബാക്ടീരിയൽ ഇൻഫെക്ഷൻസ് വരാനുള്ള ഒരു ചാൻസ് ഉണ്ട്. അപ്പോൾ അത് ശ്രദ്ധിക്കണം പ്രത്യേകം. ഇനി അവിടെ പാഡ് വെക്കുന്നതിനെക്കാട്ടും മുന്നേ നല്ല ഈർപ്പം നിൽക്കുന്നുണ്ട് വെച്ചാൽ നമ്മളൊരു ടോയ്ലറ്റ് പേപ്പർ വെച്ചിട്ട് നന്നായി വൈപ്പ് ചെയ്തതിന്റെ ശേഷം മാത്രം പാഡ് യൂസ് ചെയ്യാം. അതുപോലെ തന്നെ കോട്ടന്റെ പാൻറ്റിയും യൂസ് ചെയ്യാൻ ശ്രദ്ധിക്കാം. അപ്പം ഇത്രയാണ് മെൻസ്ട്രൽ ഹൈജീനെ പറ്റിയിട്ട് പറയാനുള്ളത്. അപ്പം എല്ലാവരും ഹൈജീൻ മെയിൻറ്റെയിൻ ചെയ്ത് ഹെൽത്തി ആയിട്ടിരിക്കുക. അപ്പോൾ അടുത്ത വീഡിയോയുമായി കാണുന്നവരേക്കും ബൈ.